ഇത് വിജൃംഭിച്ച കാഴ്ചകൾ. ഞാൻ അഖിൽ ടോമി. ഈ കുളം കണ്ടോ? ഈ കുളത്തിലേക്ക് വെള്ളം വന്നു ചേർന്നത് അതിവിശിഷ്ടമായ സ്ഥലത്ത് നിന്നാണ്. അതായത് നേരെ ഓപ്പോസിറ്റുള്ള ഈ തുരങ്കത്തിൽ നിന്ന്. ഇതൊരു തുരങ്കമാണ്, കുറച്ച് പഴയൊരു തുരങ്കമാണ്. പക്ഷേ നല്ല ശുദ്ധമായ ജലം, 24 മണിക്കൂറും നല്ല തണുത്ത ജലം. അവിടെ എത്തിപ്പെടാൻ കുറച്ച് കഷ്ടപ്പാടുണ്ട്. ഇപ്പോൾ കാട് മൂടിക്കിടക്കുന്ന ഒരവസ്ഥയിലാണ്. നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറച്ച് കുളവികൾ, കൊതുകുകൾ, മറ്റു ചില പ്രാണികളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഒരുപക്ഷെ കാണാമെന്ന് വിചാരിക്കുന്നു. ഈ തുരങ്കത്തിൻ്റെ ഒരു പ്രത്യേകത, വളരെ വൃത്തിയായി ഇത്രയും മലയോട് താഴ്ത്തി അതിനുശേഷം കല്ലുകൾ വളരെ ഭംഗിയായിട്ടാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. ഇപ്പോൾ കുറച്ച് മണ്ണുകൾ വന്ന് അടിഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഈ കുളത്തിൽ നിറയെ വെള്ളമുണ്ട്. നമുക്ക് കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യെസ്, ആ കാണുന്ന വെള്ളമാണ്. ഇപ്പോൾ ഞാൻ ഈ നിൽക്കുന്നതിനടിയിൽ കൂടി പണ്ട് കാലത്ത്, ഏതോ കാലത്ത്, പൈപ്പല്ല, പ്ലാസ്റ്റിക് പൈപ്പൊന്നുമല്ല, വേറൊരു പൈപ്പിലാണ് വെള്ളം അങ്ങോട്ട് എത്തിച്ചിരിക്കുന്നത്.